എട്ടാം വർഷത്തിലേക്ക് കടന്ന പ്രധാനമന്ത്രി മുദ്രാ യോജന രാജ്യത്തെ നിരവധി സംരംഭകർക്കാണ് കൈത്താങ്ങാകുന്നത്. പ്രധാനമന്ത്രി മുദ്രാ യോജനയുടെ സഹായത്തോടെ സംരംഭകയായ ആലപ്പുഴ പഴയ തിരുമല അഗരത്തിൽ വീട്ടിൽ രശ്മി പുഷ്കരൻ മികച്ച മാതൃകയാണ്. സ്ത്രീകൾ അപൂർവമായി മാത്രം കടന്നുവരുന്ന ഫ്ലക്സ് പ്രിന്റിംഗ് മേഖലയിൽ തന്റേതായ സ്ഥാനം ഉറപ്പിക്കാൻ രശ്മിക്ക് കഴിഞ്ഞു. ഒരു റിപ്പോർട്ട്. ആലപ്പുഴ പഴയ തിരുമല അഗരത്തിൽ വീട്ടിൽ രശ്മി പുഷ്കരൻ ഇന്ന് ഒരു സാധാരണ വീട്ടമ്മ മാത്രമല്ല, മികച്ച ഒരു വനിതാ സംരംഭക കൂടിയാണ്. സ്ത്രീകൾ അപൂർവമായി മാത്രം കടന്നുവരുന്ന ഫ്ലക്സ് പ്രിന്റിംഗ് മേഖലയിൽ രശ്മി തന്റേതായ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. പ്രധാനമന്ത്രി മുദ്രാ യോജന പദ്ധതിയുടെ സഹായത്തോടെ 2017ലാണ് ആലപ്പുഴ ആറാട്ടു വഴിയിൽ രശ്മി സ്വന്തമായി ഫ്ലക്സ് പ്രിന്റിംഗ് സ്ഥാപനം തുടങ്ങിയത്. ഏറെ ജോലിത്തിരക്കുള്ള സംരംഭമായി ഇത് വളർന്നു. ഞാൻ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് തന്നെ മുദ്രാ ലോൺ എടുത്തിട്ടാണ്. ആ മുദ്രാ ലോണിലൂടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് അതിനുശേഷം ആ ഒരു ബിസിനസ് വിപുലീകരിക്കാനായിട്ട് ഒരു പ്രൊഡക്ഷൻ പ്രിന്റർ കൂടെ ഞങ്ങൾ എടുക്കുമായിരുന്നു. ഫ്ലക്സിൻ്റെ ഫ്ലക്സ് ക്ലോത്ത് വിനയിലൊക്കെ പ്രിൻ്റ് ചെയ്യാൻ പറ്റുന്നത്, സൈൻ ബോർഡൊക്കെ പ്രിൻ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കീഴിൽ രണ്ട് സ്റ്റാഫും രണ്ട് വർക്കേഴ്സും ഉണ്ട്. അതിലൂടെ ഒരു നാല് കുടുംബങ്ങൾ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഈ ഒരു മുദ്രാ ലോണിൻ്റെ സ്കീം വഴിയാണ് എനിക്കിത് ചെയ്യാൻ പറ്റിയത്. അന്യജില്ലകളിൽ നിന്ന് വരെ സ്ഥാപനത്തിന് വർക്കുകൾ ലഭിക്കുന്നുണ്ട്. സ്ഥാപനം വളർന്നതിനൊപ്പം രണ്ട് സ്ത്രീകളടക്കം നാലു പേർക്ക് വരുമാന മാർഗം ഉണ്ടാക്കി നൽകാനും രശ്മിക്ക് കഴിഞ്ഞു. ഈ സ്ഥാപനത്തിൽ വന്നതോടുകൂടി എനിക്ക് സ്വന്തം കാലിൽ നിന്ന് നന്നായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു ഈ സ്ഥാപനത്തിൽ വന്നതിന് ശേഷമാണ് എനിക്ക് വർക്കുകൾ കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാനൊക്കെ പഠിച്ചത്. ചേച്ചി നല്ല സപ്പോർട്ടാണ്. എല്ലാവർക്കും വികസനം എന്ന ലക്ഷ്യത്തോടെ 2015 ആരംഭിച്ച പ്രധാനമന്ത്രി മുദ്രാ യോജന പദ്ധതി ഇതിനകം നിരവധി പേർക്കാണ് കൈത്താങ്ങായത്. ചെറുകിട സൂക്ഷ്മ സംരംഭങ്ങൾക്ക് 10 ലക്ഷം രൂപ വരെയാണ് പദ്ധതി പ്രകാരം വായ്പ നൽകുക. ശിശു, കിഷോർ, തരുൺ എന്നിങ്ങനെ 3 വിഭാഗങ്ങളിലാണ് സംരംഭങ്ങളെ നിശ്ചയിച്ച് വായ്പ ലഭ്യമാക്കുന്നത്. വിജീഷ് കുമാർ, ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.